നമസ്കാരം. ബ്രിട്ടീഷുകാരോട് പൊരുതി സ്വാതന്ത്ര്യം വാങ്ങിയതിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അത് കോൺഗ്രസ് എപ്പോഴും പറയാറുണ്ട്, അവരാണ് ബ്രിട്ടീഷുകാരെ ഓടിച്ചതെന്നും ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സഹന സമരവും അഹിംസ സമരമൊക്കെ നടത്തിയാണെന്നൊക്കെ പറയും. ഇപ്പം ചില കൂട്ടർ പറയും സായുധ സമരം നടത്തി ഒടുവിൽ നിൽക്കക്കള്ളി ഇല്ലാതെയാണ് ഇവിടുന്ന് ബ്രിട്ടീഷുകാർ ഓടിയെന്നൊക്കെ പറയും. അപ്പോൾ സായുധ സമരത്തിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ഓർമ്മയിൽ വരുന്നത് സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും അതുപോലുള്ള പോരാളികളാണ്. ഇവരൊക്കെ തോക്കിനെയും ബോംബിനെയും അല്ലെങ്കിൽ പീരങ്കിയെയും ഒക്കെ നേരിടുന്നത് അവർക്കൊക്കെ ലഭ്യമായിട്ടുള്ള കൈത്തോക്കോ അല്ലെങ്കിൽ അതുപോലുള്ള നാടൻ തോക്കൊക്കെ വെച്ചിട്ടായിരിക്കാം. പക്ഷേ പപ്പായ തണ്ടുകൊണ്ട്, അതായത് പപ്പരയ്ക്ക, കപ്പങ്ങ എന്നൊക്കെ ചിലടത്ത് പറയും, മലപ്പുറത്ത് അതിന് വേറെ ഭാഷ പറയും, ഈ പപ്പര തണ്ടുകൊണ്ട് പീരങ്കിപ്പടയായിട്ടുള്ള ഈ ബ്രിട്ടീഷുകാരെ ഓടിച്ച കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആരും ചിരിക്കരുത്, അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവരുടെ പൂർവികരെ പറ്റി അവർ വളരെ അഭിമാനത്തോടെ പറയുകയാണ്. ആരെന്നല്ലേ ഒരു മുസ്ലിം ലീഗ് നേതാവ് തന്നെ പറയുന്നത്, കേട്ടു നോക്കുക. പൂർവ്വപിതാക്കള് ബ്രിട്ടീഷുകാരുടെ പീരങ്കിക്ക് മുമ്പിൽ കർമൂസയുടെ തണ്ടുകൊണ്ടാണ് പടപൊരുതിയത്. കർമൂസയുടെ തണ്ടുകൊണ്ടാണ് പടപൊരുതിയത്. കേട്ടല്ലോ, വെറും പപ്പായ തണ്ടുകൊണ്ട്, അതായത് പപ്പരയ്ക്ക എന്ന് പറഞ്ഞ ആ ചെടിയുടെ അതിൻ്റെ തണ്ടുകൊണ്ട്, അത് സാധാരണ പന്തമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സംഗതിയാണ്. അതിൻ്റെ അകത്ത് മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ട് തിരിയൊക്കെ പിരിച്ചു വെച്ചിട്ട് പന്തം കൊളുത്തിട്ട് ഈ നെൽപ്പാടങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ വിത്തൊക്കെ വിതച്ചിട്ട് ഈ നെൽച്ചെടി ഒരു പരുവൊക്കെ ആയി കഴിയുമ്പം പതുക്കെ തൂമ്പൊക്കെ തുറന്ന് വെള്ളം തുറന്നു വിടുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ ടോർച്ചൊക്കെ ഇത്രയും വ്യാപകമാവുന്നതിന് മുമ്പ് പണ്ടുകാലങ്ങളിൽ അങ്ങനെ വെള്ളം ഇങ്ങനെ തുറന്നു വിടുമ്പോൾ ഈ പാടശേഖരങ്ങളിൽ ഈ വരാൽ, കാരി, ചെമ്പല്ലി അതുപോലുള്ള മീനുകൾ ഇങ്ങനെ ഓടിയെടുക്കും. രാത്രി ഈ പപ്പായത്തണ്ട് എടുക്കും, അതിൽ മണ്ണെണ്ണ ഒഴിക്കും, അതിൻ്റെ അറ്റത്ത് എന്തെങ്കിലും തുണി തിരികിയിട്ട് അത് കത്തിച്ച് ഇത് ഒരു അരിവാളോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കൊണ്ടുപോയിട്ട് ഈ മീനെ പിടിക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ പപ്പരയുടെ തണ്ടെന്ന് പറയുന്ന സാധനം. അപ്പോൾ ആ തണ്ട് വെച്ച് പീരങ്കിപ്പടയോട് ഇവർ എന്ത് യുദ്ധമാണ് നടത്തിയത്, എന്ത് പോരാട്ടമാണ് നടത്തിയത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എന്തായാലും അവരുടെ പൂർവികർ വലിയ രീതിയിലുള്ള പോരാട്ടം ഈ പപ്പരത്തണ്ട് വെച്ച് നടത്തി എന്നാണ് ഇപ്പോൾ അവർ അവകാശപ്പെടുന്നത്. നമുക്കങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കാം അല്ലേ? അല്ലാതെ മറ്റെന്ത് മാർഗം? വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.